ചെന്നിറങ്ങിയൊരു കോണിൽ മെയ്യതു നനച്ചു നീരതു കുടിച്ചു താൻ വന്നിതെന്നിഭവരന്റെ ഭാവമതു പൊയ്ക തന്നുടയവസ്ഥയോ തന്നിമിത്തമുദകം കലങ്ങി കരവീണുപോയി നളിനി നഷ്ടയായി ചൊന്നിടേണ്ടധികമാദ്യമേ ഇതു കുഴിക്ക വേണ്ടൊരു വിധത്തിലായി. കുസുമമഞ്ജരി തുടരുന്നു. 17-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട അന്യാപദേശ ശതകം നീലകണ്ഠ ദീക്ഷിതരുടെ കൃതി. അതിൻ്റെ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ്റെ വിവർത്തനത്തിൽ നിന്നുള്ള ശ്ലോകമാണ് എടുത്തിട്ടുള്ളത്. കോണേ കാപ്യവതീത്വ എന്ന് തുടങ്ങുന്ന സംസ്കൃത ശ്ലോകത്തിൻ്റെ വിവർത്തനം. ശ്ലോകം ഇവിടെ ചൊല്ലിയിരിക്കുന്നത് കോഴിക്കോട് വടകര ഓർക്കാട്ടേരി സ്വദേശി 8-ാം ക്ലാസ്സുകാരി ഗായത്രി. ചെന്നിറങ്ങി ഒരു കോണിൽ, ഒരു പൊയ്കയുടെ കോണിൽ ചെന്നിറങ്ങി, മെയ്യതു നനച്ചു നീരതു കുടിച്ചു. തൻ്റെ ശരീരം ഒന്ന് നനച്ചു, കുറച്ച് വെള്ളം കുടിച്ചു. വന്നിതെന്നിഭവരൻ്റെ ഭാവം, ആന തലവൻ്റെ ഭാവം അങ്ങനെയാണ്. പൊയ്കയിൽ ചെന്നിറങ്ങി ഒന്ന് ശരീരം ഒന്ന് നനച്ചു, വെള്ളം കുടിച്ചു, തിരിച്ചു കയറിപ്പോയെന്നാണ്. പക്ഷേ പൊയ്കയുടെ അവസ്ഥയോ തന്നിമിത്തമുദകം കലങ്ങി. ഇപ്പം വന്നിറങ്ങിയത് കാരണം വെള്ളം മുഴുവൻ, തെളിഞ്ഞ വെള്ളമായിരുന്നു, അത് മുഴുവൻ കലങ്ങി. കരകൾ വീണുപോയി, കര മുഴുവൻ ഇടിഞ്ഞു. നളിനി നഷ്ടയായി, താമരകൾ ഉണ്ടായിരുന്നതെല്ലാം പോയി. ചൊന്നിടേണ്ട അധികം ആദ്യമേ ഇതു കുഴിക്ക വേണ്ട ഒരവസ്ഥ. ഇത് സത്യത്തിൽ ആ പൊയ്ക മുഴുവനും നികന്നു പോയി, അത് രണ്ടാമത് കുഴിക്കേണ്ട ഒരവസ്ഥയിലായി. വലിയ വലിയ ആൾക്കാർ വന്ന് തങ്ങൾ നിസ്സാര കാര്യമാണ് ചെയ്തത് എന്ന് വിചാരിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ സാധുക്കളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. അവരുടെ ജീവിതം തന്നെ നശിച്ചു പോവുകയാണ് എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ചന്തമേറിയ വസന്തരാത്രി നറു ചന്ദന കുളിർമണം പകർന്നന്തിമാരുതനണഞ്ഞു ചില്ലകളുലഞ്ഞു പുൽകി തരുവല്ലികൾ മന്ദഹാസമൊടു വന്നുദിച്ചു കുളിരിന്തു ചൂതമൃദു പല്ലവം തിന്നലം മതിമതിർത്തുതിർത്തു കുയിൽ തൻകളം മദനമംഗളം. പ്രസിദ്ധ കവി NK ദേശത്തിൻ്റെ ശ്ലോകം ചൊല്ലിയിരിക്കുന്നത് തൃശ്ശൂർ തൈക്കാട്ടുശ്ശേരി സ്വദേശി 7-ാം ക്ലാസ്സുകാരി ആരാധ്യ S. വാര്യർ. ഇതൊരു പ്രകൃതി വർണ്ണനയാണ്, ഒരു വസന്ത വർണ്ണന. മദനമംഗളം പൊഴിക്കുന്ന കുയിലിൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരു മനോഹരമായ പ്രകൃതി വർണ്ണന. ചന്തമേറിയ വസന്തരാത്രി, വസന്തരാത്രിയെയാണ് ഇവിടെ വിവരിക്കുന്നത്. നറു ചന്ദനക്കുളിർമണം പകർന്ന് അന്തിമാരുതനണഞ്ഞു. ആ വൈകുന്നേരത്തെ കാറ്റ് നറു ചന്ദന കുളിർമണം പകർന്നുകൊണ്ട് എത്തിച്ചേർന്നു. ചില്ലകളുലഞ്ഞു പുൽകി തരുവല്ലികൾ. ഒരു പ്രണയാർദ്രമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ചില്ലകളുലഞ്ഞു പുൽകി തരുവല്ലികൾ. പ്രകൃതിയെ ഒരു പ്രണയാർദ്രമാക്കി ഇവിടെ അവതരിപ്പിക്കുകയാണ്. മന്ദഹാസമൊടു വന്നുദിച്ചു കുളിരിന്തു. രാത്രി തുടങ്ങി, അപ്പോൾ ചന്ദ്രൻ വന്നുദിച്ചു. മന്ദഹാസമൊടു വന്നുദിച്ചു എന്നാണ് പറയുന്നത്. ആ അന്തരീക്ഷത്തിന് മാറ്റിക്കൂട്ടാനായി ചൂതമൃദു പല്ലവം തിന്നലം മതിമതിർത്ത്. ചൂതമൃദു പല്ലവം, തേന്മാവിൻ്റെ തളിരു തിന്ന് മതിയാവെ, അലം മതിയാവെ, മതിമതിർത്ത് സന്തോഷം കൊണ്ട്, മതി മനസ്സ്, ഒരു ബുദ്ധി, മതിർത്ത് നിറഞ്ഞ്, ഉതിർത്തു കുയിൽ തൻകളം മദനമംഗളം. മദനമംഗളം പാടി കുയിൽ. പൊതുവെ ഒരു പ്രേമാർദ്രമായ ഒരു സമയത്തിൻ്റെ വർണ്ണനയാണ് ഇവിടെ NK ദേശം ചെയ്തിട്ടുള്ളത്.